വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരു ഹായ്. ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോ നമുക്ക് എല്ലാ ദിവസവും ആവശ്യമുള്ള കറിവേപ്പിലയെ കുറിച്ചാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. കൂടാതെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റും ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് വരാം. കറിവേപ്പിൻ തൈ നടുമ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് നല്ല ഇളക്കമുള്ള മണ്ണിലാണ് നടേണ്ടത്. കട്ടിയുള്ള മണ്ണാണെങ്കിൽ ഒരടി താഴ്ചയുള്ള കുഴി എടുത്തിട്ട് വേണം കറിവേപ്പില നടാൻ. വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. ഗ്രോ ബാഗിലാണ് നടുന്നതെങ്കിൽ പോട്ടിംഗ് സോയിൽ, പെർലൈറ്റ്, മണൽ എന്നിവ ചേർക്കാം. നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് വേണം കറിവേപ്പിൻ തൈ നടാൻ. ദിവസേന 6 മണിക്കൂറെങ്കിലും വെയിൽ കിട്ടുന്നിടത്ത് വേണം കറിവേപ്പിൻ തൈ നടാൻ. നല്ല വെയിലും വേണം. നന്നായിട്ട് നനച്ചു കൊടുക്കണം. വെള്ളം കെട്ടി നിൽക്കാൻ അനുവദിക്കരുത്. നല്ല വെയിലും നല്ല കാറ്റും കിട്ടുന്ന സ്ഥലമാണ് കറിവേപ്പിൻ തൈക്ക് ഇഷ്ടം. കറിവേപ്പിൻ തൈ നല്ലവണ്ണം തഴച്ച് വളരാൻ നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കുന്ന കഞ്ഞിവെള്ളവും മഞ്ഞൾപ്പൊടി കലക്കിയതും ഒഴിച്ചു കൊടുത്താൽ മതി. ഇലകളിലും തളിച്ചു കൊടുക്കാം. കറിവേപ്പിൻ്റെ ചുവട്ടിലും ഒഴിച്ചു കൊടുക്കാം. കറിവേപ്പിൻ തൈമേൽ നിന്ന് എപ്പോഴും ഇല പറിച്ചെടുക്കാതെ കൊമ്പുകൾ പൊട്ടിച്ചെടുക്കുന്നതാണ് നല്ലത്. എന്നാൽ നന്നായി ശിഖരങ്ങൾ വരാനും നല്ല കാട് പോലെ വളരാനും അത് സഹായിക്കും. എപ്പോഴും കമ്പ് പൊട്ടിച്ചെടുത്താൽ നല്ല തളിർപ്പുകൾ വന്ന് കറിവേപ്പിൻ തൈ നല്ല കാട് പോലെ വളരും. നമ്മുടെ വീട്ടിലൊക്കെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് കറിവേപ്പില. നമ്മൾ തന്നെ മനസ്സ് വെച്ച് ഒരു കറിവേപ്പില തൈ നട്ടിട്ടുണ്ടെങ്കിൽ വിഷമടിക്കാത്ത നല്ല കറിവേപ്പില നമുക്ക് വീട്ടിൽ തന്നെ പൊട്ടിച്ചെടുക്കാവുന്നതാണ്. മാസത്തിലൊരിക്കൽ വേപ്പിൻ പിണ്ണാക്ക് പുളിപ്പിച്ചത് കറിവേപ്പിനെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. കറിവേപ്പിലയിൽ വരുന്ന വെള്ളീച്ചയ്ക്കും ഇലമുരടിപ്പിനുമെല്ലാം കഞ്ഞിവെള്ളത്തിൽ മഞ്ഞൾപ്പൊടിയും ഒരു ചെറുനാരങ്ങയുടെ പകുതി പിഴിഞ്ഞതും നല്ലവണ്ണം തളിച്ചു കൊടുക്കാവുന്നതാണ്. വേനൽക്കാലത്ത് തൊണ്ടുകൊണ്ട് പുതയിടുന്നതും കറിവേപ്പിന് നല്ലതാണ്. കറിവേപ്പ് നല്ലവണ്ണം തഴച്ച് വളരാൻ ശീമക്കൊന്നയുടെ ഇല കൊണ്ട് പുതയിടുന്നതും നല്ലതാണ്. വേനൽക്കാലത്ത് 2 നേരമാണ് നനയ്ക്കേണ്ടത്. അതുപോലെ നമുക്ക് നമ്മുടെ കറിവേപ്പിലയ്ക്ക് അടുക്കളയിൽ വേസ്റ്റ് വരുന്ന നമ്മുടെ ചായയുടെ തേയിലച്ചണ്ടിയും ഇട്ട് കൊടുക്കാവുന്നതാണ്. അത് കറിവേപ്പിലയ്ക്ക് നല്ലൊരു വളമാണ്.